അത് നമ്മൾ ഒരാളെ കൊണ്ട് ഈ വിസിലൊന്നൊരു ടെസ്റ്റ് ചെയ്യിപ്പിച്ചതാണ്. അപ്പൊ അത് തന്നെയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ വിസിൽ തന്നെയാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിക്കുമ്പോ എന്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ അതിനാവശ്യമായ സാധനം ഒരു കത്രിക, ഒരു PVC പൈപ്പിന്റെ ഒരു ചെറിയ പീസ്, പിന്നെ ഒരു ബലൂൺ, പിന്നെ ഞാൻ ഒരു ചെറിയ ട്യൂബാണ് എടുത്തിരിക്കുന്നത്, പിന്നെ 2 റബ്ബർ ബാൻഡ്. ഇത്രയുമാണ് നമുക്ക് ആവശ്യമായ സാധനം. നമുക്ക് അതിൽ നിന്നൊരു ബലൂൺ എടുത്തിട്ട് അപ്പൊ ഫ്രണ്ട്സ് നമുക്ക് നമ്മുടെ ബലൂണിന്റെ അറ്റമാണ് ആദ്യമായിട്ട് കട്ട് ചെയ്ത് മാറ്റണം. അപ്പൊ ഫ്രണ്ട്സ് ഞാൻ ബലൂണിന്റെ അറ്റം കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് ഞാൻ എടുത്ത ഒരു ചെറിയ ട്യൂബ് ഇതിന്റെ ആ വീർപ്പിക്കണ ഭാഗത്തിലേക്ക് കയറ്റി വെച്ചിട്ട് റബ്ബർ ബാൻഡ് ചെയ്യണം. അപ്പൊ ഫ്രണ്ട്സ് ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ച് റബ്ബർ ബാൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ പറഞ്ഞ ആ PVC പൈപ്പിന്റെ ചെറിയ പീസ് എടുക്കാം. ഞാൻ ആ ട്യൂബിൻ്റെ ഉള്ളിൽ റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചു. അപ്പം ഇനി നമുക്ക് ഈ PVC പൈപ്പ് ഇതിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ച് റബ്ബർ ബാൻഡ് ചെയ്യാം. അപ്പൊ ഫ്രണ്ട്സ് നമ്മുടെ വിസിൽ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിന്റെ ശബ്ദം എങ്ങനെയാന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. അതിന് ഈ വിസിലിന്റെ ഈ തുമ്പത്ത് പിടിച്ചിട്ട് ഇതൊന്ന് ചെറുതായിട്ട് താത്ത, എന്നിട്ട് ഇത് പൊക്കാം, എന്നിട്ട് നമുക്ക് ഊതി വെക്കാം. ഇതിന്റെ ശബ്ദം ശബ്ദമാണ്. നമുക്കൊന്ന് ഊതിയിട്ട് നോക്കാം. ഈ വീഡിയോ ഉണ്ടാവൂല. ഇതിന്റെ ശബ്ദം കണ്ടിട്ടുണ്ട്. ട്രൈ ചെയ്തൊക്കെ ഊതാനും രസമാണ്, സൗണ്ട് കേൾക്കാനും രസമാണ്. നമ്മളും പോലെയാണ്. അപ്പൊ നമ്മള് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഫ്രണ്ട്സ് നമ്മൾ വിസില് ടെസ്റ്റ് ചെയ്തത് എങ്ങനെയുണ്ടായി? സംഭവം പോളിയല്ലേ? അപ്പൊ നമ്മള് ഇവിടെ വൈൻഡപ്പ് ചെയ്യാന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുപോലെ നല്ല നല്ല ഐഡിയ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം എന്നതാണ്. അപ്പൊ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട്